അസ്സലാമു അലൈക്കും. എത്തൊക്കെ എല്ലാവരും വർത്താനൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടോ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാനും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും അടിച്ചു നിൽക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ വന്നിരിക്കുന്നത് നല്ല റെസിപ്പിയും കൊണ്ടാണ്. ലേശം ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയാനും നിങ്ങൾക്ക് പറ്റിയിരിക്കണമെങ്കിൽ ലൈക്ക് അടിച്ചാനും ഒന്നും നിങ്ങളാരും അടിച്ചു നിൽക്കരുത്. അതേമാതിരി തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും അടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്നില്ല ഒന്ന് കണ്ടു നോക്കി. ഇതിനും വേണ്ടിങ്ങാണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാട്ട ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു പാട്ടാന്ന് പറഞ്ഞാൽ 250 ml പാട്ടാണെങ്കിൽ ഒരു പാട്ട, 125 ml പാട്ടാണെങ്കിൽ 2 പാട്ട കേട്ടോ. അങ്ങനെ ഞാൻ 125 ml പാട്ടിയിലാണ് എടുത്തിരിക്കുന്നത് ആട്ടപ്പൊടി. അത് നമ്മൾ 2 പാട്ടയാക്കിയാണ്ട് എടുത്തേക്കാണ്. ഒരു പാട്ട ഒറ്റപ്പാട്ട എടുക്കുന്നതിന് പകരം 2 പാട്ടയാക്കി എടുത്തേക്കാണ് കേട്ടോ. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് ജീരകം, ചെറിയ ജീരകം കേട്ടോ. അതൊരു 1/4 സ്പൂണോ അല്ലെങ്കിൽ 1/2 സ്പൂണോ ഇട്ടാൽ മതി, എന്നാൽ തന്നെ നല്ലൊരു ചൊയ ഉണ്ടാകും. അതും ഒന്ന് ഇളക്കി കൊടുത്താണ്ട് പിന്നെ അതിലേക്ക് ഒരു 2 സ്പൂൺ പഞ്ചാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചാര ചെറിയ സ്പൂണിനാണ്, ഏകദേശം നമ്മൾ ടീസ്പൂണിന് എടുക്കുമ്പോൾ 1 സ്പൂണേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഒരളവിലാണ് നമ്മൾ എടുത്തിക്കണത്. ആ ഒരു ചെറിയൊരളം മധുരം കിട്ടാൻ വേണ്ടിയാണ്, മധുരമായാണ്ട് തോന്നുകയും ചെയ്യരുത്, ആ ഒരു പരുവത്തിൽ കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് 1 സ്പൂണ് നെജ്ജും കൂട്ടിക്കണ്. ഞാൻ മിൽമേൻ്റെ നെജ്ജാണ് കൂട്ടിക്കണത്. നിങ്ങളെയൊക്കെ ഇനി നെജ്ജില്ല എന്നുണ്ടെങ്കിൽ ലേശം എണ്ണ ഏതാ നിങ്ങൾ ഉപയോഗിച്ചിട്ട് എണ്ണ എന്ന് വെച്ചാൽ കൂട്ടിക്കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ എണ്ണ എല്ലായിടത്തും ആകാൻ വേണ്ടിയാണ്ട് അല്ലെങ്കിൽ നെജ്ജ് എല്ലായിടത്തും ആകാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ നല്ലോണം കുഴച്ച് കൊടുക്കുക കജ്ജോണ്ട് തന്നെ. അപ്പോൾ നമുക്ക് നല്ലോണം അതൊരു പുട്ടിനൊക്കെ കുഴക്കണ മാതിരി ഇങ്ങനെ ഒരു ചെറിയൊരു നനവ് വരും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് പാലാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1/4 കപ്പ് പാലാണ് എടുത്തിക്കണത്. 125 ml കപ്പിനാണെങ്കിൽ 1/2 കപ്പ് കേട്ടോ. 1/4 കപ്പ് ആയാണ്ട് തന്നെ എടുത്താൽ മതി. അത് നമുക്ക് ഇതിലേക്ക് പാകേക്കാരം. കാരണം ഓവർ എങ്ങാണ്ട് ഇത് നല്ലോണം വെള്ളം ഏറാനേ പാടില്ല കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. വെള്ളം ഏറിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ കരുതിയ കോലത്തിലെങ്ങാണ്ട് കിട്ടൂല. അപ്പോൾ ആ ഒരു 1/4 കപ്പ് വെള്ളം തന്നെ ഒരു കപ്പിന് 1/4 കപ്പ് കേട്ടോ. 250 ml ഒരു കപ്പിനാണ് നിങ്ങൾ എടുക്കണമെന്ന് വെച്ചാൽ 1/4 കപ്പ്. നിങ്ങൾ ഏത് കപ്പിനാണ് ഒരു കപ്പ് എടുക്കണമെന്ന് വെച്ചാൽ അതിന് 1/4 കപ്പ് വെള്ളം എടുക്കുക കേട്ടോ. ഇനി പാലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം തന്നെ കൂട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ആ വെള്ളം മുഴുവനായിക്ക് പറന്നുകാണ്ട് ഇനി ആ ഒരു വെള്ളത്തിൽ ഇതാണ് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ടൈറ്റായി കണ്ടേക്കാരം കിട്ടുക. ഇനി അപ്പോൾ നിങ്ങൾ പൊടി ചിലപ്പോൾ കൂടുതൽ ഉണക്കില്ലാത്ത പൊടിയൊക്കെ ആണെങ്കിൽ ഈ വെള്ളം തന്നെ ഏറേക്കാരം. അപ്പോൾ നിങ്ങൾ ലേസിച്ച പറന്നുകാണ്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടി കണ്ടിട്ടോ. അങ്ങനെ നമ്മളിത് നല്ലോണം കുഴക്കുമ്പോൾ നമുക്ക് ഇതേമാതിരി ഒരൊറ്റക്കെട്ടായി കിട്ടും. എന്നിട്ട് നമ്മൾ നല്ലോണം ഇത് 2-3 മിനിറ്റ് നല്ലോണം കുഴച്ചൊരു പദം വരുത്തണം കേട്ടോ. നമ്മൾ കുഴയോണ്ട് അതുകൊണ്ട് പദം വരണം. ഇതിലേക്ക് നമ്മൾ വേറെ എന്തും കൂട്ടൊന്നും വേണ്ട. ഇനി നല്ലോണം ടൈറ്റായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു വെള്ളമൊക്കെ കജ്ജമാക്കിയാണ്ടിട്ട് ഇതാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് നല്ലോണം മയപ്പെട്ട് കിട്ടും കേട്ടോ. ഞാൻ ഏകദേശം ഒരു 3 മിനിറ്റോളം കുഴച്ചപ്പോഴേക്കിന് തന്നെ നല്ലോണം പദം വന്നു കണ്ടോ. ഈ ഒരു കോലത്തിൽ ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ആയി കിട്ടും. അപ്പോൾ പാല് നിങ്ങളെ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ വെള്ളം തന്നെ ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റ് അടച്ചുവെച്ചാണ്ട് പിന്നെ തുറന്ന് നോക്കുമ്പോഴേക്കിനും ഒന്നും കൂടി ഒന്ന് അയവ് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് ഉരുളകളാക്കി എടുക്കാം കേട്ടോ. ഏകദേശം നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കണ ഉരുള ഉണ്ടല്ലോ, അതിനോളം മതി കേട്ടോ. ഒരുപാട് ഓവറായിങ്ങാണ്ട് വലിപ്പമൊന്നും വേണ്ട. നിങ്ങൾ ഒരുപാട് നീളത്തിലൊക്കെ പരത്താൻ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേമാതിരി കാട്ടിയാൽ മതി. എന്നാലും ഈ ഒരു 5 ഉരുളാക്കിയാണ്ട് ഞാൻ ഈ ഒരു പൊടി എടുത്തിക്കണ്. ഞാൻ പലക വെച്ചിക്കണ്. ഇനി അതിമ വെച്ചാണ്ട് നമുക്കൊന്ന് സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തണ കോലത്തിൽ തന്നെ പരത്തിയെടുക്കുക. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പൊടിയൊന്നും ഇടാതെയാണ് കേട്ടോ പരത്തിയെടുക്കണത്. കാരണം നമ്മൾ വെള്ളമില്ലാതെ കുഴച്ചത് തന്നെ അതിന് വേണ്ടിയാണ്ടാണ് നമ്മൾ പൊടി ഇടാതെ ഇതൊന്ന് പരത്തിയെടുക്കണം വേണ്ടിയത്. അപ്പോൾ നമുക്ക് പൊടി ഇടാതെ തന്നെ ഇതായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതേപോലെ ആയിക്കിട്ടും കണ്ട പലകമ്മയൊന്നും ഒട്ടുമില്ല, ഒരു നുള്ളു പൊടി ഇടും വേണ്ട കേട്ടോ. അങ്ങനെ ആയിങ്ങാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു അളവ് കണക്കായിങ്ങാണ്ട് വേണം നമ്മളത് കുഴച്ചെടുക്കുമ്പോൾ, എന്നെങ്കിലാണ് നമുക്ക് ശരിക്കും ആയി കിട്ടുള്ളൂ നമ്മൾ കരുതിയ ആ ഒരു പരുവത്തിൽ. അപ്പോൾ നമ്മൾ അതേമാതിരി എല്ലാം ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തുമ്പോൾ ചപ്പാത്തിൻ്റെ ആ ഒരു കനത്തിൽ തന്നെ പരത്തിയാൽ മതി. അതിലേറെ കനം കുറക്കും വേണ്ട കൂട്ടും വേണ്ട കേട്ടോ. ആ ഒരു പരുവത്തിൽ തന്നെ ആ ഒരു വലിപ്പത്തിൽ നമ്മളിത് പരത്തിയാൽ മതി. ഏകദേശം നമ്മൾ ആ ചപ്പാത്തിൻ്റെ ഉരുളോളം തന്നെ അല്ല ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിനെ കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ കണക്കായി കിട്ടും. അങ്ങനെ നമ്മളെല്ലാതും ഇവിടെ പരത്തിയെടുത്തേക്കണ്. ഇനി നമ്മൾ ഇത് പലകമ്മ വെച്ച് കൊടുത്തേക്കണ്. ഇനി അതിമക്ക് നമുക്ക് ലേശം എണ്ണയാണ് വേണ്ടിയത് കേട്ടോ. ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെജ്ജാണെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിലും എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേമാതിരി തേച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്തത് വെക്കുക.
ഇങ്ങനെ നമുക്ക് എല്ലാതും ഇതേമാതിരി തന്നെ ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെക്കുമ്പോൾ ആ കണക്ക് ഭാഗം അല്ലെങ്കിൽ ഒന്നിങ്ങനെ അങ്ങനെ തൊട്ടിതാക്കി കൊടുത്താൽ തന്നെ അതിൻ്റെ ഒപ്പത്തിന് അയങ്ങാണ്ട് വരും കേട്ടോ. അങ്ങനെ നീങ്ങി നീങ്ങി നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ അങ്ങനെയാണല്ലോ, കുറച്ചൊരു നീട്ടുണ്ടാവില്ലേ. എന്നാലും മൈദൻ്റെ അത്ര നീളൂല, എന്നാലും ഏകദേശമൊക്കെ നമുക്ക് കുറച്ചൊന്ന് നീട്ടാനൊക്കെ പറ്റും. അങ്ങനെ നമുക്ക് എല്ലാതും ഇതേമാതിരി മേലക്കമ്മേലെ വെച്ചാണ്ട് എണ്ണ തേക്കുക, അടുത്തത് വെക്കുക. അങ്ങനെ 5ഉം ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ എല്ലാം ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിക്കണം. ഇനി അതിൻ്റെ മുകളിൽ ലേസ് എണ്ണ തേച്ച് കൊടുത്താൽ മതി, ഒരുപാട് എണ്ണയും തേക്കണ്ട. എന്നിട്ട് നമ്മൾ ഒരു തല എടുത്ത് ഇതേമാതിരി വെല്ല പൊന്തിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പായൊക്കെ ചുരുട്ടിയെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ നമ്മളൊന്നാണ്ട് ചുരുട്ടിയെടുക്കാൻ കേട്ടോ വേണ്ടിയത്. ഇതേപോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കാം നമുക്ക്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ആക്കിയെടുക്കണത്. എന്നിട്ട് പതുക്കെ ഇതൊന്ന് കൂടി കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് ഉരുട്ടി കൊടുക്കുക. ഒരുപാട് ഉരുട്ടണ്ട, അപ്പം നമുക്കൊക്കെ ഒട്ടിപ്പോകും. കാരണം ഇത് നമ്മൾ ഉള്ളിൽ പൊടിയൊന്നും കൂട്ടാതെയാണല്ലോ ഇതാക്കി കൊടുത്തിക്കണത്. പിന്നെ നമ്മൾ ഇതേപോലെ മുറിച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് എത്ര വീതിക്കാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പം ഞാൻ 2 ഭാഗവും തലപ്പണം ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് നടുക്കൊന്ന് മുറിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ ഒക്കെ ഒരേ അളവിൽ ഏകദേശം ഒക്കെ ഒരേ അളവാകാൻ വേണ്ടിയാണ് ഞാൻ ഈ രണ്ടെണ്ണം ആക്കി ഇങ്ങനെ മുറിച്ചെടുത്തേക്കാണ്. അപ്പോൾ നമുക്ക് ഏകദേശം എല്ലാം ഒരേ അളവിൽ തന്നെ കിട്ടുമല്ലോ, അതിന് വേണ്ടിക്കാണ്ടേ അങ്ങനെ കാട്ടിക്കാണ് കേട്ടോ. അങ്ങനെ പകുതിയാക്കി പോന്നാൽ അതിനുമെന്ന് കിട്ടുന്നതൊക്കെ കണക്കായി കിട്ടുകയും ചെയ്യും. അത് കരുതിയാണ്ട് അങ്ങനെ ഇടാക്കിക്കാണ്. ഈ ഒരളവായപ്പോൾ അതേമാതിരി ഈ ഒരളവിലാണ് നമ്മൾ മുറിച്ചെടുത്തേക്കണത് കേട്ടോ. ഇങ്ങനെ എല്ലാം ഇതേപോലെ തന്നെ മുറിച്ചെടുക്കുക. അപ്പോൾ ഇതുണ്ടാക്കാൻ എളുപ്പമാണ്, അതേമാതിരി തന്നെ തിന്നാനും നല്ല രസമാണ് കേട്ടോ. നമ്മൾ ബേക്കറി സാധനമൊക്കെ വാങ്ങണേക്കാട്ടി നല്ല രസത്തിലില്ലേ, നല്ലൊരു ചൊയ്യാണ്. അതേമാതിരി തന്നെ നമുക്ക് തിന്നാനൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി, പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. ആർക്കും തന്നെ ഒരുപാട് നേരത്തെ പണിയൊന്നും നമുക്ക് ഇതിന്മേൽ മെനക്കെടേണ്ട കാര്യമല്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ്. കണ്ടില്ല നിങ്ങൾ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് വെച്ച ഭാഗം ഉണ്ടല്ലോ, അത് നല്ലോണം കൂട്ടി കൊടുക്കണം, ഇല്ലെങ്കിൽ എണ്ണയ്ക്ക് ഇടുമ്പോൾ നമുക്കത് ചിലപ്പോൾ വേറിട്ടുകൊണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഏത് ഷേപ്പിക്ക് വേണമെങ്കിലും ആക്കിയെടുക്കാം, ഒന്ന് ഇളക്കിനോ അല്ലെങ്കിൽ ഉരുണ്ടിട്ട് വട്ടത്തിലോ ഒക്കെ ആക്കിയെടുക്കുക. ഇതിപ്പോൾ നമുക്ക് ആ പലകമ്മ വെച്ച് നമ്മൾ ആ മുറിച്ച ആ ഒരു പരുവത്തിലാണുള്ളല്ലേ. അപ്പോൾ ഞാനിതൊന്ന് വട്ടത്തിലാക്കിയെടുക്കാമെന്ന് കരുതിയിക്കാണ്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ എല്ലാം നമുക്കൊന്ന് വട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കാണാനും ചൊറുക്കാണ്. ഇതേമാതിരി എല്ലാം ആക്കിയാണ്ട് നമ്മൾ എണ്ണ ഒരു ഇളം ചൂടാകുമ്പോൾ തന്നെ ഇത് ഇട്ട് കൊടുക്കുക. ഒരുപാട് ചൂടേറാൻ പാടില്ല. അതേമാതിരി തന്നെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ മുകൾക്ക് ഇങ്ങനെ എണ്ണ തേവി കൊടുക്കുക. തോന എണ്ണ വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമല്ല, തോന എണ്ണൻ്റെ ആവശ്യമല്ല കേട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ പരന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒപ്പം ഇട്ട് കൊടുക്കുക. അത് ഞാൻ കുണ്ടിലെ പാത്രം ആയതുകൊണ്ട് ഓരോന്നേ ഇട്ട് കൊടുക്കണുള്ളൂ. എന്നിട്ട് പിന്നെ നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ടാണ്ട് ഏകദേശം ഈ ഒരു നിറാവുമ്പോൾ നമുക്കിത് വാങ്ങട്ടോ. ഈ ഒരു നിറായാൽ തന്നെ ഉള്ളിക്കൊക്കെ നല്ലോണം വേഗമായിട്ടാണ്ട് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം ഇനി അതേമാതിരി തന്നെ ഇട്ട് കൊടുത്താണ്ട് നമുക്ക് വേഗിച്ചെടുക്കുക. നല്ല വൃത്തിയില്ല നല്ലൊരു പലഹാരം ഇങ്ങാണ്ട് തന്നെയാണ് നമുക്ക് കിട്ടുക. കണ്ടില്ലേ, നല്ല ചൊറുക്കുമാണ് കേട്ടോ ഇത് കാണാൻ, അതേമാതിരി തന്നെയാണ് തിന്നാനും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കൊണ്ട്. ഈ ഒരു റെസിപ്പി മാത്രമല്ല, നമ്മൾ ഈ ഒരു ചാനലിൽ നമ്മൾ ഒരുപാട് റെസിപ്പികൾ ഇട്ടിക്കണ്. അതൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാനും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിച്ചാനും അതേമാതിരി തന്നെ നിങ്ങൾക്ക് പറ്റിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. അപ്പോൾ ഗോതമ്പപ്പൊടിയൊക്കെ എപ്പോഴും ഇപ്പോൾ നമ്മളെ കൈക്കലുണ്ടാകും, അധികവും എല്ലാവരുടെ പെരയിലും ഉണ്ടാവും, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വേറെ ഒരുപാട് ഐറ്റംസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമ്മളെ പെരയിലില്ല, അത്യാവശ്യം കുറച്ച് ചെറിയ കാര്യങ്ങൾ മാത്രം കൂടി അതിക്ക് കൂട്ടിക്കൊടുത്താൽ നമുക്ക് നല്ല രസമുള്ള പലഹാരം തന്നെ തിന്നാം. അതേമാതിരി തന്നെ കുട്ടികൾക്കും തന്നെ നല്ല രസമുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട്. ഇനിയും ഇതേമാതിരി ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ ഇടും. അപ്പോഴും നിങ്ങൾക്ക് ഇത് മണ്ടിപ്പാഞ്ഞ് നിങ്ങളെ മുന്നിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബുമ്പോൾ നിൽക്കാനൊന്നും നിങ്ങളാരും അടിച്ചു നിൽക്കല്ലേ കേട്ടോ. അങ്ങനെ കണ്ടില്ല നിങ്ങൾ, ഈ ഒരു നിറാവുമ്പോൾ ഒക്കെ നമുക്ക് വാങ്ങാം. ഈ ഒരു നിറത്തിൽ വാങ്ങിയാൽ തന്നെ അത് അതിൻ്റെ ആ ചൂടാറുമ്പോക്കിന് അത്യാവശ്യം നല്ല ഒരു ഇതിൽ തന്നെ ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എല്ലാം ഇവിടെ വാങ്ങി എടുത്തിക്കണ്. കണ്ടില്ലേ, നമുക്ക് ഇതേമാതിരി നല്ല ചൊറുക്കിലല്ലേ, ഒരു പാത്രത്തിലൊക്കെ ഇനിയിപ്പോൾ ആരെങ്കിലും മുന്നിൽ കൊണ്ടുപോയി വെച്ചാലും നല്ല ചൊറുക്കിൽ തന്നെ കാണാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അതേമാതിരി തന്നെ കേട്ടോ തിന്നാനും, കാണാൻ മാത്രമൊന്നുമല്ല. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് പഞ്ചാര വെള്ളത്തിൽ മുക്കിയാണ്ടോ നമ്മൾ പഞ്ചാര ലായനി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയാണ്ട് അതിലൊന്ന്
എന്താ വരട്ടിയാണ്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അതേമാതിരി തന്നെ ചക്കര ഉരുക്കിയാണ്ട് പറന്നാണ്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും കാട്ടാം കേട്ടോ. മധുരം ഇല്ലാതെ വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങനെ കാട്ടിയാൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ തിന്നും ചെയ്യാം. നല്ല രസമാണ് ഇങ്ങനെ തിന്നാൻ തന്നെ, വെറുതെ തിന്നാൽ തന്നെ ഇത് പെട്ടെന്ന് തീരും ചെയ്യും. അത്രയും നല്ലൊരു ഐറ്റം തന്നെയാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്നില്ല ഒരു പ്രതീക്ഷ ഞമ്മക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയുകൊണ്ട്. ഇൻഷാ അല്ലാ ഇനിയും നമ്മൾ നല്ല വീഡിയോ ആയിട്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.